ഇന്ന് ഞാൻ ഒരു നെയ്പത്തിരി, പിന്നെ ഒരു ചിക്കൻ കറി, ഈ പിന്നെ ഒരു ജ്യൂസ്, ജ്യൂസിന് സ്ക്വാഷ് പോലെ നമുക്ക് കുറച്ച് ദിവസം സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസും കൂടിയാണ് ഞാൻ കാണിക്കുന്നത്. എന്ത് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഞാനിന്ന് പത്തിരിയും ചിക്കനും ഉണ്ടാക്കുന്നത്. കാരണം വൈകുന്നേരം എനിക്ക് വൈകുന്നേരം ഡിന്നറിനും നല്ലൊരു കോമ്പിനേഷനാണ്, പക്ഷേ വൈകുന്നേരം വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എനിക്ക്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് അതാക്കാം എന്ന് വെച്ചു. മോന് ഇപ്പോൾ ട്രെയിനിങ്ങാണ്, നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവന് ഉറങ്ങണമെങ്കിൽ കുറച്ച് ഹെവി ആയിട്ട് കഴിച്ചിട്ട് ഉറങ്ങിയാൽ പിന്നെ വൈകുന്നേരം എണീച്ച് സന്ധ്യയ്ക്ക് പിന്നെ എണീക്കൂ, അത് കഴിഞ്ഞ് റെഡിയായി പോവും. അപ്പോൾ രാവിലെ ഞാൻ കോഫി ഉണ്ടാക്കുകയാണ്, അത് മോന് വേണ്ടിയിട്ട് ഉണ്ടാക്കി മാറ്റി വയ്ക്കും. ചിലപ്പോൾ ഞാൻ പിന്നെ മോൻ വരുന്ന സമയമാകുമ്പോഴേ ഉണ്ടാക്കൂ. ഈ പത്തിരി ഞാൻ ഉണ്ടാക്കുന്നത് സാധാരണ കണ്ണൂരുകാരുണ്ടാക്കുന്ന പത്തിരി പോലെ തന്നെ, പക്ഷേ ഞാൻ ജീരകം ഒരു ഉള്ളി മാത്രമേ ഇടൂ. കാരണം ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു കയ്യൊരട്ടി എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാക്കും, ആ അച്ഛൻ്റെ അമ്മയൊക്കെ പണ്ടേ ഉണ്ടാക്കുമായിരുന്നു. അത് ഇത് സെയിം സാധനമാണ്, ഇപ്പോഴാണ് എനിക്കത് മനസ്സിലാവുന്നത്, സെയിം സാധനമാണ്. പക്ഷേ ജീരകവും ഉള്ളിയൊന്നും ഇടാണ്ട് പ്ലെയിനായിട്ട് ഉണ്ടാക്കി വൈകുന്നേരം ചായയ്ക്ക് വേണ്ടിയിട്ടാണ് അത് യൂസ് ചെയ്യുന്നത്. എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ള സാധനമായിരുന്നു. ഇപ്പോൾ ആരും ഉണ്ടാക്കാറില്ല, കാരണം കല്ലിലരച്ചാണ് പണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ചുവന്ന പച്ചരി, അതിനെ കല്ലിലരച്ച് തേങ്ങയും കൂടെ അരച്ച് ആണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അരയ്ക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് പലരും ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇന്ന് ഞാനിത് കാണിക്കുന്ന അതുപോലെ ഉണ്ടാക്കിയാൽ ഈസിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് അരയ്ക്കാണ്ട് നമുക്ക് മിക്സിയിൽ അരച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ജ്യൂസിന് കുറച്ച് കൂടുതൽ ഫ്രൂട്ട്സ് എനിക്ക് കിട്ടി. ഒരാൾ കൊണ്ടുവന്നതും ആൾക്കാർ ഗസ്റ്റ് വന്നപ്പോൾ കൊണ്ടുവന്നതും പിന്നെ ഞാൻ വാങ്ങിയതും കൂടി ആയപ്പോൾ ഒരുപാടായിപ്പോയി. അപ്പോൾ അതിനെ ഞാൻ ജ്യൂസാക്കി. കുട്ടികൾ ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, അവർക്ക് മടിയാണ് കഴിക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ച് ജ്യൂസാക്കി വെച്ചാൽ അവർ കുടിച്ചോളും. അതുകൊണ്ട് ഞാൻ കുറച്ച് ഗ്രേപ്സ് വാങ്ങി, എന്നിട്ട് അതിൽ ആപ്പിളും കൂടി ചേർത്താണ് ഞാൻ ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഇത് ഗ്രേപ്സ് നമ്മൾ ഉപ്പും വിനാഗിരി ഇട്ട് കഴുകി വയ്ക്കണം. അതിൽ എന്ത് മരുന്നടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ അതിനെ കുറച്ചൊരു അരമണിക്കൂർ ഇട്ട് വയ്ക്കും. ആപ്പിള് തൊലി കളഞ്ഞ് അതിനെ ചെറുതായിട്ട് മുറിച്ചിട്ട് ഇതിൻ്റെ കൂടെ വേവിക്കുകയാണ് ചെയ്യണേ. പിന്നെ ഓറഞ്ച് ഞാൻ സെപ്പറേറ്റാണ് ജ്യൂസ് ആക്കുന്നത്, അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ കാണിക്കാം. ഇന്നിപ്പം ഞാൻ ഇതാണ് ഉണ്ടാക്കുന്നത്. ഇത് സോഡ വെച്ചിട്ടും ഒക്കെ കുടിക്കാൻ ആരെങ്കിലും വരുമ്പോൾ കൊടുക്കാനും ഒക്കെ നല്ലതാണ്. നിങ്ങൾക്ക് ഗ്രേപ്സ് മാത്രമായിട്ട് ഉണ്ടാക്കാം, ഇത് ഞാൻ ആപ്പിളും കൂടി ഇരിക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങ് ഒരുമിച്ച് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഗ്രേപ്സ് മാത്രമാകുമ്പോൾ നല്ല കളറ് വരും. ഇതിപ്പോൾ ഞാൻ ഒരു അര കിലോ ഗ്രേപ്സും കുറച്ചൊരു നാല് ആപ്പിളും, അതിന് ഒരു ഒന്നര കപ്പ് പഞ്ചസാര ഞാൻ ചേർത്തു. പിന്നെ ഒരു മണത്തിനായിട്ട് ഞാൻ ഒരു കഷ്ണം പട്ടയും പിന്നെ ഓറഞ്ചിൻ്റെ തൊലി അതിനകത്തേക്ക് ഇട്ടു. നമ്മൾ അതിനെ ഒന്ന് ബീറ്റ് ചെയ്യുന്ന സമയത്ത് അതിനെ എടുത്ത് മാറ്റിയാൽ മതി. ഒരു നെഗക്കെ വെള്ളം ഒഴിച്ച് അതിനെ വേവിക്കാൻ വെച്ചു. ഇത് രാത്രി തന്നെ ഞാൻ ചിക്കന് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇത് രാത്രി ഞാൻ മാരിനേറ്റ് ചെയ്യുന്നതാണ്. കുറച്ചൊരു രണ്ട് സ്പൂൺ തൈര്, പിന്നെ അതിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ചില്ലി പൗഡർ. നമ്മുടെ കാശ്മീരി ചില്ലിയാണെങ്കിൽ കുറച്ച് ചിക്കൻ കറി നല്ല ഭംഗിയാവും, അധികം എരിവും ഉണ്ടാവില്ല. അതിൽ കാശ്മീരി ചില്ലിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ലൈം കൂടെ ഒഴിച്ചിട്ട് ഗരം മസാലയും കുറച്ച് ചേർക്കും. അത്രയിട്ട് നമ്മൾ പുരട്ടി നന്നായിട്ട് അടച്ചു വയ്ക്കണം. മൂടി അത്ര ശരിയല്ലെങ്കിൽ നമ്മൾ ഫോയിലോ എന്തെങ്കിലും വെച്ച് കവർ ചെയ്തിട്ട് വേണം ഫ്രിഡ്ജിൽ വയ്ക്കാൻ. ഇല്ലെങ്കിൽ ഫ്രിഡ്ജ് മുഴുവൻ മസാലയുടെ സ്മെല്ല് വരും. ലൈം ഒഴിച്ചു കൊടുക്കണം, എന്നാലാണ് നമുക്ക് ആ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ട്. ഇത് ജോലിക്കൊക്കെ പോകുന്നവർക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് പുരട്ടി വയ്ക്കുന്നതുകൊണ്ട് എളുപ്പം വേഗം. പിറ്റേന്ന് ഉള്ളി വഴറ്റി അങ്ങ് ഉണ്ടാക്കിയാൽ മതി. ഒത്തിരി അങ്ങ് വഴറ്റിയില്ലെങ്കിലും വലിയ പ്രശ്നമില്ല, നല്ല ടേസ്റ്റുള്ളൊരു ചിക്കനാണ്. ഇതിനെ ഒന്ന് പുരട്ടിയിട്ട് ഞാൻ ഇതിനെ ഒരു ഫോയിൽ വെച്ച് കവർ ചെയ്ത് പിന്നെയാണ് മൂടി വെച്ചത്, ഇല്ലെങ്കിൽ ഫ്രിഡ്ജ് മുഴുവൻ സ്മെല്ലാവും. അതല്ലേ നല്ല ടൈറ്റ് അടപ്പുള്ള വെച്ച് കവർ ചെയ്യണം. ഇത് സവാള നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കണം. കനം കുറച്ച് അരിഞ്ഞാൽ എളുപ്പം വഴറ്റിയെടുക്കാൻ പറ്റും. ഞാൻ എണ്ണയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്, വെളിച്ചെണ്ണയല്ല. ഇതിലേക്ക് ഒരു കഷ്ണം പട്ട, ഒന്നോ രണ്ടോ കഷ്ണം പട്ടയും ഗ്രാമ്പൂവും ഏലക്കായും ചേർക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് വേണമെങ്കിൽ കടുക് ഇടാം, ഞാൻ കറിവേപ്പില ഇതിൽ ചേർക്കുന്നില്ല. ഇതൊരു ഹൈദരാബാദി ചിക്കൻ്റെ മാതിരിയൊക്കെ ഉള്ളൊരു
ചിക്കൻ കറിയാണ്. അതുകൊണ്ട് ഞാനിതിൽ കറിവേപ്പില ചേർക്കാണ്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. സവാള നന്നായിട്ട് വഴണ്ട് കഴിഞ്ഞ ശേഷം നമുക്ക് പച്ചമുളക് ചേർക്കാം. ഇപ്പം ജ്യൂസിന് വേണ്ടി വേവിക്കാൻ വെച്ചതിൽ ഞാൻ വെന്ത് കഴിഞ്ഞു. അപ്പം ഞാനതിൽ കുറച്ച് ലൈം, ഒരു അര ലൈം ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ തലേ ദിവസം മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചപ്പോൾ നന്നായിട്ട് ചേർത്തു. അതുകൊണ്ട് ഞാൻ ഇന്ന് ജിഞ്ചർ ഗാർലിക് ചേർക്കുന്നില്ല. ഇനി പത്തിരിക്ക് വേണ്ടിയിട്ട് ഞാൻ ചുവന്ന പച്ചരി ഒരു 1/2 കപ്പ് ഞാൻ കുതിർത്ത് വെച്ചു രാത്രിയിൽ. അത് 1/2 കപ്പാണ്. അതിനെ തേങ്ങ അതും 1/2 കപ്പ് തേങ്ങയും ചേർത്ത് തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. നിങ്ങൾക്ക് നന്നായിട്ട് അരഞ്ഞു പോകുന്നതാണെങ്കിൽ നിങ്ങൾ പൊടിക്കുന്ന മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്താലും മതി. ഇതിൽ 1 നുള്ള് ജീരകവും 1 ഉള്ളിയും ഞാൻ ചേർക്കുന്നുണ്ട്. എനിക്ക് കൂടുതൽ ഉള്ളിയുടെ മണം ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്. 1 ഉള്ളിയും 1 കുറച്ച് നല്ല ജീരകം, വേണമെങ്കിൽ നിങ്ങൾക്ക് പെരിഞ്ജീരകവും ചേർക്കാം. പിന്നെ 1/2 കപ്പ് തേങ്ങ, ഇത്ര ഇട്ട് അരച്ചെടുക്കും. ഇതിൽ ചിക്കൻ കറിയിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ഇത്രയും ചേർക്കുകയാണ്. മല്ലിപ്പൊടി തലേ ദിവസം ഞാൻ ഇട്ടില്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് കൂടുതൽ 1/2 ടീസ്പൂൺ ഇട്ടു. ഇതൊരു 1/2 കിലോ ചിക്കനേ ഉള്ളൂ. ഇത് ഉപ്പ് ചേർത്ത് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കണം. അരച്ച മാവ് ബൗളിലാക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് നമ്മൾ പുട്ടിന് വേണ്ടി പൊടിക്കുന്ന പൊടിയില്ലേ, ഇതിപ്പോൾ ഞാൻ ചേർക്കുന്നത് പുഴുക്കലരിയും പച്ചരിയും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. നമ്മുടെ റേഷൻ പുഴുക്കലരിയില്ലേ, സാദാ പുഴുക്കലരിയും പിന്നെ പച്ചരി രണ്ടും കൂടെ ചേർത്ത് പൊടിച്ചെടുത്ത മിക്സാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് ആവശ്യത്തിന് കുറച്ച് കുറച്ച് ചേർത്ത് വേണം മിക്സ് ചെയ്യാൻ. ഞാനൊരു കണക്ക് പറയുന്നില്ല, കാരണം ഓരോരുത്തരുടെയും മാവിന് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ കൈകൊണ്ട് കുഴയ്ക്കുമ്പോൾ നല്ല മയത്തിൽ, ചപ്പാത്തി മാവ് പോലെയല്ല, കുറച്ച് ലൂസായിരിക്കണം. നമ്മൾ കയ്യിൽ വെച്ച് പരത്താൻ പറ്റണം. ആ പരുവത്തിൽ നമ്മൾ കുഴച്ചെടുക്കണം. അഥവാ കട്ടിയായി പോയി തോന്നിയാൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുത്താൽ മതി. ചിലപ്പോൾ അരിമാവ് ചേർത്ത് കുറച്ച് കഴിയുമ്പം കട്ടിയാവും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം തളിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്താൽ ഇങ്ങനെ ആവണം. ഇത് നമ്മളെ കയ്യിൽ വെച്ച് തന്നെ പരത്തി ഉണ്ടാക്കാൻ പറ്റും. അത് പറ്റൂല, അത് അറിയില്ലാത്തവർ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ എണ്ണ തടവിയിട്ട്, അതിനേക്കാളും കയ്യിൽ വെച്ചാക്കുന്നതാണ് നല്ലത്. പക്ഷേ കയ്യിൽ വെച്ചാക്കുമ്പോൾ ഒത്തിരി വലുതാക്കാൻ പറ്റില്ല. പ്ലാസ്റ്റിക് ഷീറ്റിലാകുമ്പോൾ വലുതായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഇതിലേക്ക് ഗരം മസാല, ചിക്കനിൽ ഗരം മസാല ചേർക്കുകയാണ്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും, പുതിനയില നിർബന്ധമില്ല, അത് രണ്ടും കൂടി ചേർത്താലാണ് ടേസ്റ്റ്. ഇനി ഞാൻ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ അതെങ്ങനെയാണെന്ന് കാണിക്കാം. പ്ലാസ്റ്റിക് ഷീറ്റിൽ കുറച്ച് എണ്ണ തടവിയിട്ട് കുറച്ച് വെള്ളം കയ്യിൽ നനച്ചിട്ട് മാവെടുത്ത് അതിൽ പരത്തി കൊടുക്കണം. ഒരു ഒത്തിരി നൈസായിട്ടല്ല പരത്തേണ്ടത്, കനത്തിൽ വേണം പരത്താൻ, എന്നാലേ നന്നായിട്ട് പൊള്ളി വരൂ. നല്ല തീയിൽ വേണം ഇടാൻ, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നല്ല എണ്ണ ചൂടായതിന് ശേഷം മാത്രമേ ഇടാവുള്ളൂ, പൂരി പോലെയല്ല. കുറച്ചുകൂടി നല്ല എണ്ണ ചൂട് വേണം, എപ്പോഴും ചൂടായിരിക്കണം എണ്ണ. ഇങ്ങനെ ഇട്ട് നോക്കുമ്പോൾ അറിയാം ചൂടായോ എന്ന്. എന്നിട്ട് പതുക്കെ ഇട്ട് കൊടുക്കണം. ഇത് കനമുള്ള മാവായതുകൊണ്ട് കയ്യിൽ തെറിക്കും. ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ അത് തനിയെ പൊങ്ങി കുമിളിച്ച് വരും. നമ്മളൊന്നും ചെയ്യേണ്ട, തനിയെ അങ്ങനെ കുമിളിച്ച് വന്നോളൂ. അതാകണ്ടോ, അതുപോലെ ആയിക്കോളും. എന്നിട്ട് നമ്മൾ കുറച്ച് ഒരു സൈഡ് മുരിഞ്ഞ ശേഷം മാത്രമേ മറ്റേ സൈഡ് മറിച്ചിടാവൂ. ഞാനിപ്പോൾ ഉണ്ടാക്കി ചിക്കൻ ഉണ്ടാക്കിയപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത് ഇട്ടത് ഞാൻ വീഡിയോയിൽ റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയി. ഞാൻ അത് ഉള്ളിയും സവാളയും ടൊമാറ്റോ എല്ലാം വഴറ്റിയ ശേഷം മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇട്ടു. മുളക് പൊടിയെല്ലാം ഇട്ട ശേഷം ഞാനത് റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയതാണ്. ആദ്യത്തെ ഒരെണ്ണം ഞാൻ എടുത്തു. ഞാൻ ഇനി ഉണ്ടാക്കുന്നതൊക്കെ ഞാനിങ്ങനെ കയ്യിൽ വെച്ച് പരത്തിയാണ് ഞാൻ ഉണ്ടാക്കിയത്. എനിക്കതാണ് കൂടുതൽ എളുപ്പമായിട്ട് തോന്നിയത്.
ചിക്കൻ കറിയിൽ ലാസ്റ്റ് ഒന്നിൽ തേങ്ങാപ്പാൽ, അതല്ലെങ്കിൽ കുറച്ച് ക്രീം, അതല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് നമ്മൾ അരച്ച് അത് ചേർക്കാം. നമ്മുടെ ഇഷ്ടത്തിന് എന്താ വെച്ചാൽ ചേർക്കാം. അതിൻ്റെ ഗ്രേവി കുറച്ച് തിക്നെസ് വരാൻ വേണ്ടിയിട്ടാണ് അത്. ഞാൻ കുറച്ച് ക്രീമാണ് ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പോ ക്രീമോ എന്ത് വേണോ ചേർക്കാം, അതല്ലെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ. ഇതിപ്പോൾ ഞാൻ കയ്യിൽ വെച്ച് പരത്തി കാണിക്കുകയാണ്. കയ്യിൽ വെച്ചാണ് ഈസി ആയിട്ട് പെട്ടെന്ന് ആക്കാൻ പറ്റുന്നത്. ഇടുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല നൈസായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരി കിട്ടും. ഇത് നമുക്ക് വൈകുന്നേരം ചായക്കും എടുക്കാം. ഇതിപ്പോൾ ജ്യൂസ് ഏകദേശം അതിൻ്റേത് വേവിച്ചത് തണുത്ത് കഴിഞ്ഞു. ഇനി ഞാനതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ പൊട്ടറ്റോ മാഷർ വെച്ച് മാഷ് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം. ഇങ്ങനെ അരിച്ചെടുത്ത് ജ്യൂസാക്കി. ഇപ്പോൾ മോം വന്നു, രാവിലെ ഒരു 9:10 വന്നപ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻസ് ഇടണം. ചിലർ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചറിയിക്കാറുണ്ട്. വളരെ സന്തോഷം അത് കേൾക്കുമ്പോഴാണ് എനിക്ക്. പിന്നെ എനിക്ക് സുഖമില്ലെങ്കിലും ചില സമയത്ത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ എടുക്കുന്ന അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ഒരാളെങ്കിലും അത് നല്ലതെന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ മേ കാണാം. ബൈ.